ഹായ് ഫ്രണ്ട്സ്, റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ലിന്റെ ഒരു വിജ്ഞാപനം വന്നിട്ടുണ്ട്. നോർത്ത് സെൻട്രൽ റെയിൽവേ ആണ് ഇത് വിളിച്ചിരിക്കുന്നത്. എൻഗേജ്മെന്റ് ഓഫ് അപ്രന്റീസസിനെയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്രന്റീഷിപ്പ് പ്രോഗ്രാമിലേക്ക് അപേക്ഷ നൽകാൻ താല്പര്യമുള്ള ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. അതായത് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് SSLC പാസ്സായിരിക്കുക, അതുപോലെ ITI പാസ്സായിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഒട്ടനവധി ട്രേഡുകൾ ഉണ്ട് വിളിച്ചിരിക്കുന്നത്. 1600 മുകളിലായിട്ടുള്ള വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷ നൽകി കഴിഞ്ഞാലുള്ള ആ ഒരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചാല് നിങ്ങൾക്ക് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും അതോടൊപ്പം തന്നെ RRB അല്ലെങ്കിൽ RRCയുടെ ഒക്കെ ആ നിശ്ചിതമായിട്ടുള്ള മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കി 20% വേക്കൻസി നമുക്ക് ആ ഒരു അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാറ്റിവെക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അത് അവർക്ക് പ്രിഫറൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, മുൻഗണന ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിലേക്കായാലും റെയിൽവേ റിക്രൂട്ട്മെന്റ് സെല്ലിലേക്കായാലും എന്തെങ്കിലും വിജ്ഞാപനം നടക്കുമ്പോൾ, അതായത് ലെവൽ 1 കാറ്റഗറിയിലാണ് പറയുന്നത്, ആ ഒരു പോസ്റ്റിലേക്കുള്ള വിജ്ഞാപനം നടക്കുന്ന സമയത്ത് നമുക്ക് 20% ഉദ്യോഗാർത്ഥികൾക്ക് ഈ NAC അതായത് നാഷണൽ അപ്രന്റീസ്ഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുമാത്രമല്ല, റെയിൽവേയിലൊക്കെ നമുക്ക് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യും. അതുപോലെ തന്നെ മറ്റു ഒട്ടനവധി കമ്പനികളിലേക്കൊക്കെ നമുക്ക് ജോലി ലഭിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇതിൽ വിളിച്ചിരിക്കുന്ന കുറച്ച് ട്രേഡ് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഫിറ്റർ, വെൽഡർ, ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കാണിക്കാം. അപ്പൊ ഇതിലെ വേക്കൻസി ഒക്കെ നിങ്ങൾക്ക് കാണാം. അപ്പൊ വേക്കൻസി ഒക്കെ ഈ നോട്ടിഫിക്കേഷന്റെ അവസാന ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഓരോരോ അനുബന്ധങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് പേജ് വൈസ് ആയിട്ട്, അതായത് ഈ നോട്ടിഫിക്കേഷന്റെ ഏറ്റവും മുകളിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പൊ നമ്മൾ എല്ലാം പറയുന്നുണ്ട് വീഡിയോയിൽ. പിന്നെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എല്ലാ നോട്ടിഫിക്കേഷനും അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. അതായത് നിങ്ങൾക്ക് അറിയേണ്ട എല്ലാ കാര്യങ്ങളും നിർബന്ധമായിട്ടും നമ്മൾ പറയാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ ഇനി നിങ്ങൾക്ക് ഇതിലൊന്നും മനസ്സിലാവാത്ത കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇത് എങ്ങനെ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം എന്നുള്ളതിന്റെ കറക്റ്റ് ഡയറക്ഷൻ ഈ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പൊ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഫോൺ ഉപയോഗിച്ചിട്ടൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലോ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നിങ്ങളുടെ ഒരു ലൈക്ക് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അപ്പൊ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനി വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാം. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. അപ്പൊ ഇനി ഇതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാം. അപ്പൊ ഇതിന്റെ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് 28/6/2022 നോട്ടിഫിക്കേഷൻ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓൺലൈൻ ആയിട്ടാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത് പറഞ്ഞു. അപ്പോൾ ഓൺലൈൻ അപേക്ഷയുടെ സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് 2/7/2022 ആണ്. ഇതിന് ക്ലോസിംഗ് ഡേറ്റ് എന്ന് പറയുന്നത് 1/8/2022 ആണ്. ഇനി കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഓൺലൈൻ ആയിട്ടാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ID, മൊബൈൽ നമ്പർക്ക് വേണം നമ്മൾ ഓൺലൈൻ ആയിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത്. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഏകദേശം 1664 വേക്കൻസിയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അത്രയും ഒഴിവുകളാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പൊ അതിലേക്കാണ് ഇപ്പം ഈ ഒരു റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഇനി ഇതിന്റെ എലിജിബിലിറ്റി കണ്ടീഷൻ ആണ് പറയുന്നത്. എലിജിബിലിറ്റി കണ്ടീഷനിൽ ആദ്യം നമ്മൾ നോക്കുന്നത് ഏജ് ആണ്. അപ്പൊ ഏജ് ക്രൈറ്റീരിയ കണക്കാക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 1/8/2022 ആണ്. അപ്പൊ ഇതിന്റെ ക്ലോസിംഗ് ഡേറ്റ്, അതായത് ഈ ഓൺലൈൻ അപേക്ഷയുടെ അവസാന തീയതിയാണ് ഏജ് കണക്കാക്കുന്നത്. അപ്പൊ 1/8/2022 നമുക്ക് 15 വയസ്സും പൂർത്തിയായിരിക്കണം. അതോടൊപ്പം തന്നെ 24 വയസ്സ് കവിയാനും പാടില്ല. അപ്പൊ 15ന്റെയും 24 വയസ്സിന്റെയും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാം. അപ്പോൾ നമ്മളുടെ ഡേറ്റ് കണക്കാക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത് 1/8/2022 ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ആ 1/8/2022 ഉള്ളിലാണ് നമുക്ക് ഈ ഒരു ഏജ് വരേണ്ടത്. 15ന്റെയും 24ന്റെയും ഇടയിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാം. ഈ സാധാരണ ഗവൺമെന്റ് റൂൾ പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അതാർക്കൊക്കെ വെച്ചാൽ SC ST OBC PWD കാൻഡിഡേറ്റ്സിനൊക്കെ ഉണ്ടായിരിക്കും, എക്സ് സർവീസ്മാൻ. അപ്പൊ SC ST ആണെങ്കിൽ അവർക്ക് 5 വർഷവും OBC ആണെങ്കിൽ അവർക്ക് 3 വർഷവും ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ദെൻ PWD കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർക്ക് 10 വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. പിന്നെ എക്സ് സർവീസ്മാനും അതിനനുസൃതമായുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് കാറ്റഗറി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി വൈസ് ആയിട്ടുള്ള ഏജിന്റെ ആ ഒരു കറക്റ്റ് ആയിട്ട് ഏത് വർഷത്തിലൊക്കെ ജനിച്ചിരിക്കണം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. അതായത് അപ്പൊ ഇവിടെ ഫ്രമും ടൂവും ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഡേറ്റിന്റെ ഇടയിൽ ജനിച്ചിരിക്കും. ഇപ്പൊ ജനറൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 1/8/1998 1/8/2007 ഈ ഒരു ഡേറ്റിന്റെ ആ ഉള്ളില് ജനിച്ചിരിക്കണം അവര്. അതായത് ജനറൽ കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ. SC ആണെങ്കിൽ അവർക്ക് 1/8/1993 1/8/2007 ഇടയിൽ ജനിച്ചവരായിരിക്കണം. അപ്പോൾ ഓരോന്നും നിങ്ങൾക്ക് ഇവിടെ കാണാം ഏത് വർഷത്തിന്റെ ഉള്ളിൽ അവര് ജനിച്ചവരായിരിക്കണം എന്നുള്ള കാര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഇവിടെ ക്രോസ് ചെക്ക് ചെയ്യാം. അതായത് ഞാൻ ഈ ഒരു ഡേറ്റിലോ അതിന്റെ ഉള്ളിലോ ജനിച്ചതാണോ നോക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷ നൽകാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പൊ SC ST OBC ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം എന്ന് മാത്രം
ഈ ഒരു ഏജ് റിലാക്സേഷൻ നിങ്ങൾക്ക് അനുവദിച്ച് തരണമെങ്കിൽ അതിന്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. അപ്പൊ അതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് മാതൃകളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ തന്നെ ഉണ്ട്, എല്ലാം ഞാൻ വീഡിയോയിൽ പറയാം. ഇനി ഇതിന്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. 28/6/2022 എന്ന് പറഞ്ഞ ഈ ഒരു ഡേറ്റിന്റെ ഉള്ളിൽ നമ്മൾ ക്വാളിഫൈഡ് ആയിരിക്കണം. അതായത് നമ്മൾ എന്താണ് SSLCയും ITI ആണ് ഇതിന്റെ യോഗ്യത. അപ്പൊ ആ യോഗ്യത നമുക്ക് നേടിയിരിക്കണം. 28/6/2022 ആണ്. അതിനുശേഷം എന്താണ് റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവർക്കൊന്നും ഇതിലേക്ക് അപേക്ഷ നൽകാൻ യോഗ്യത ഇല്ല. അതുപോലെ തന്നെ ഇതിന്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നമ്മൾ പറയുകയാണെങ്കിൽ ഇവിടെ 10ാം ക്ലാസ് ആണ് യോഗ്യതയായിട്ട് കണക്കാക്കുന്നത് ഒന്ന്. അപ്പൊ ഒന്നാമത്തെ കാര്യം 10ാം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതിന് തുല്യമായുള്ള ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് മിനിമം 50% മാർക്കോട് കൂടി പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ റിലവന്റ് ട്രേഡിൽ നമുക്ക് ITI ഉണ്ടായിരിക്കണം. അപ്പോൾ 10ാം ക്ലാസ്, അതായത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ അപ്പൊ SSLC പ്ലസ് എന്താണ് SSLC പ്ലസ് ITI ആണ് വരുന്നത്. SSLC പ്ലസ് ITI ആണ് ഇത് വരുന്നത്. അപ്പോൾ SSLCയിൽ 50% മാർക്കും ദെൻ നിങ്ങൾക്ക് ഏതെങ്കിലും ട്രേഡിൽ, അതായത് പറഞ്ഞിരിക്കുന്നത് ഇവിടെ കുറെ ട്രേഡ് പറഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് നോക്കാം അതൊക്കെ. അപ്പൊ ആ ഒരു ട്രേഡിൽ നമുക്ക് ITI ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാം. അപ്പൊ ITI ഇഷ്യൂ ചെയ്തത് NCVT അല്ലെങ്കിൽ SCVT ഏതായാലും മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റേറ്റ് കൗൺസിലോ അല്ലെങ്കിൽ നാഷണൽ കൗൺസിലോ ഏത് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ദെൻ ഇനി ഇതിന്റെ ഓരോ ട്രേഡുകളും അതിന് അനുസൃതമായുള്ള IT ട്രേഡ്സുമാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം ഒന്ന് സീരിയൽ നമ്പർ, പിന്നെ അതിന്റെ ഡെസിഗ്നേറ്റഡ് ട്രേഡ്സ് വരുന്നുണ്ട്, IT ട്രേഡ്സ് വരുന്നുണ്ട്, പിന്നെയും സീരിയൽ നമ്പർ ആണ് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ എന്താണ് ഈ ഒരു രീതിയിൽ എന്താണ് ഇതിന്റെ ട്രേഡും അതിന്റെ ITI ട്രേഡും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഫിറ്റർ എന്ന് പറയുന്ന ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകുന്നത് ITIയിൽ നിങ്ങൾ ഫിറ്റർ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് ഇവിടെ മീൻ ചെയ്യുന്നത്. പിന്നെ വെൽഡർ എന്ന് പറയുന്നതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകണമെങ്കിൽ നിങ്ങൾ വെൽഡർ എന്ന് പറഞ്ഞിരിക്കുന്നതിൽ ITI കഴിഞ്ഞിരിക്കണം. പിന്നെ അമേച്ചർ വൈൻഡർ ഉണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക് അമേച്ചർ വൈൻഡറിൽ നിങ്ങൾ ITI കഴിഞ്ഞിരിക്കണം. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങൾ നോക്കുക. അപ്പൊ ഞാൻ ഇതിന്റെ ട്രേഡ് മാത്രം ജസ്റ്റ് പറഞ്ഞു. അപ്പൊ മെഷീനിസ്റ്റ് കഴിഞ്ഞിരിക്കണം. ദെൻ കാർപ്പൻറ്റർ ആണെങ്കിൽ ITIയിൽ കാർപ്പൻറ്റർ കഴിഞ്ഞിരിക്കണം. ദെൻ ഇലക്ട്രീഷ്യനിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇലക്ട്രീഷ്യൻ ITI കഴിഞ്ഞിരിക്കണം. ദെൻ പെയിന്റർ ജനറലില് നിങ്ങൾക്ക് അപേക്ഷ നൽകൽ പെയിന്റർ ജനറൽ ITI കഴിഞ്ഞിരിക്കണം. ദെൻ മെക്കാനിക് DSL നിങ്ങൾക്ക് അപേക്ഷ നൽകണമെങ്കിൽ മെക്കാനിക് DSL ITI കഴിഞ്ഞിരിക്കണം. പിന്നെ ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി സിസ്റ്റത്തിൽ മെയിൻ്റെനൻസിൽ ആണെങ്കിൽ അതേതിൽ തന്നെ നിങ്ങൾ ITI കഴിഞ്ഞിരിക്കണം. പിന്നെ വയർമാൻ ആണെങ്കിൽ വയർമാനിൽ ITI കഴിഞ്ഞിരിക്കണം. പിന്നെ പ്ലംബറിലേക്ക് അപേക്ഷ നൽകാൻ പ്ലംബറിൽ ITI കഴിഞ്ഞിരിക്കണം. പിന്നെ മെക്കാനിക് ഓപ്പറേറ്റർ ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് ITI കഴിഞ്ഞിരിക്കണം. ദെൻ ഹെൽത്ത് സാനിറ്ററി ഇൻസ്പെക്ടർ ആണെങ്കിൽ ITI ഇൻ റിലവന്റ് ട്രേഡ് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന് ഇക്വലന്റ് ആയ ഏതെങ്കിലും ട്രേഡിൽ കഴിഞ്ഞാൽ മതി. ദെൻ മൾട്ടിമീഡിയ ആൻഡ് വെബ് പേജ് ഡിസൈനർ ആണെങ്കിൽ അതിനനുസൃതമായുള്ള റിലവന്റ് ട്രേഡിൽ നിങ്ങൾ ഈ ITI കഴിഞ്ഞിരിക്കണം. ദെൻ MMTM ആണെങ്കിൽ ഇതിൽ മെക്കാനിക് മെഷീൻ ടൂൾ മെയിൻ്റെനൻസിൽ ITI കഴിഞ്ഞിരിക്കണം. ദെൻ ക്രെയിൻ ആണെങ്കിൽ ക്രെയിൻ ഓപ്പറേറ്ററിൽ ITI കഴിഞ്ഞിരിക്കണം. ദെൻ ഡ്രാഫ്റ്റ്മാൻ സിവിൽ ആണെങ്കിൽ ഡ്രാഫ്റ്റ്മാൻ സിവിലിൽ ITI കഴിഞ്ഞിരിക്കണം. സ്റ്റെനോഗ്രാഫർ ഇംഗ്ലീഷിലേക്കാണെങ്കിൽ സ്റ്റെനോഗ്രാഫി ഇംഗ്ലീഷിൽ നിങ്ങൾ ITI കഴിഞ്ഞിരിക്കണം. സ്റ്റെനോഗ്രാഫർ ഹിന്ദിയിലേക്കാണെങ്കിൽ സ്റ്റെനോഗ്രാഫി ഹിന്ദിയിൽ നിങ്ങൾ ITI കഴിഞ്ഞിരിക്കണം. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ട്രേഡ് വരുന്നത്. ഏത് ട്രേഡിൽ നമ്മൾ ITI കഴിഞ്ഞിരിക്കുക എന്നുള്ളതിന്റെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഈ ഒരു ചാർട്ട് നോക്കിയാൽ മനസ്സിലാവും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കാം. പിന്നെ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സ് അതുപോലെ ഡിപ്ലോമ ഹോൾഡേഴ്സിനൊന്നും ഈ ഒരു അപ്രന്റീസ്ഷിപ്പിലേക്ക് അപേക്ഷ നൽകാൻ യോഗ്യതയില്ല. കാരണം ഇത് ITI കഴിഞ്ഞവർക്ക് മാത്രമാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതിന് ഓൺലൈനായിട്ട് അപേക്ഷ നൽകുമ്പോൾ അപേക്ഷാ ഫീസ് ഉണ്ട്. 100 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. എന്നാൽ SC ST PWD വനിതകൾക്കൊന്നും യാതൊരുവിധ അപേക്ഷാ ഫീസും കൊടുക്കണ്ട. അവർക്ക് ഫ്രീ ആയിട്ട് അപേക്ഷ നൽകാം. മറ്റെല്ലാ വിഭാഗത്തിനും എന്താണ് 100 രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. അപേക്ഷാ ഫീസ് നമ്മൾ ഓൺലൈനായിട്ടാണ് അടയ്ക്കേണ്ടത്. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് നമുക്ക് അപേക്ഷാ ഫീസ് അടയ്ക്കാവുന്നതാണ്. പിന്നെ ഇതിന്റെ മെഡിക്കൽ ഫിറ്റ്നസും ആൻഡ് ഫിസിക്കൽ സ്റ്റാൻഡേർഡും ആണ്. അപ്പൊ നമ്മൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ആ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ സമയത്ത് നമ്മൾ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന അനക്ഷർ H അതായത് അനുബന്ധം H കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു PDF താഴെ ഭാഗത്ത് ഏറ്റവും താഴെ, അതായത് അവസാന പേജുകളിലാണ് അത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വീഡിയോയുടെ മറ്റൊരു ഭാഗത്ത് കാണിക്കാം അത്. അപ്പൊ ആ ഒരു ഫോർമാറ്റിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ പറഞ്ഞിരിക്കുന്ന മിനിമം എന്താണ് ഒരു ഗവൺമെന്റ് ഡോക്ടർ ആയിട്ടുള്ള, അതായത് മിനിമം അസിസ്റ്റന്റ് സർജൻ ആ ലെവലിലുള്ള ആ ഒരു ഡോക്ടർ സൈൻ ചെയ്തതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുന്നുണ്ട് ഡിഫറൻറ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അപേക്ഷകർക്കും അതുപോലെ PWD കാൻഡിഡേറ്റ്സിനൊക്കെ ഇതിലേക്ക് അപേക്ഷ നൽകാം. അപ്പൊ അതിന് എന്താണ് അനിവാര്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ ഒരു ലിമിറ്റ് ഇവിടെ പറയുന്നുണ്ട്. ഇപ്പോൾ ഫിറ്ററിലേക്കാണെങ്കിൽ ഇവിടെ നിശ്ചിതമായുള്ള ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അപ്പൊ അതിന്റെ ഓരോരോ കാറ്റഗറി വൈസ് ആയിട്ടൊക്കെ ഇവിടെ പറയുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ഭാഗം ചെക്ക് ചെയ്യാം. ഇനി ഇതിന്റെ മോഡ് ഓഫ് സെലക്ഷൻ ആണ് പറയുന്നത്. അപ്പൊ ഇതിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് ഇതിന് യാതൊരുവിധ എക്സാമോ അല്ലെങ്കിൽ ഇന്റർവ്യൂ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. നിങ്ങൾക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയിരിക്കുന്ന, അതായത് SSLCയിൽ കിട്ടിയിരിക്കുന്ന മാർക്ക്, SSLCയുടെ മാർക്ക് പ്ലസ് എന്താണ് നമ്മുടെ ITIയിൽ നമുക്ക് കിട്ടിയിരിക്കുന്ന മാർക്ക്, ഇത് രണ്ടും പാടെ കൂട്ടി, ഇതിന് രണ്ടിനും വെയിറ്റേജ് വരുന്നത് 50-50 ആണ് വരുന്നത്. അവ തുല്യമായുള്ള വെയിറ്റേജ് ആണ് രണ്ടിനും വരുന്നത്. അപ്പൊ ഇത് രണ്ടും പാടെ കൂട്ടിയിട്ട് ഇതിന്റെ ആവറേജ് മാർക്ക് എടുത്തിട്ടായിരിക്കും എന്താണ് നമ്മുടെ റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെ വിളിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് SSLC ITIയിലൊക്കെ നല്ല മാർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ എന്താണ് കിട്ടാൻ സാധ്യതയുണ്ട്. പ്രത്യേകം പറയുന്നുണ്ട് യാതൊരുവിധ എക്സാമോ അല്ലെങ്കിൽ വൈവയോ ഒന്നും ഉണ്ടായിരിക്കില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് യൂണിറ്റ് വൈസ് ആയിട്ട്, ട്രേഡ് വൈസ് ആയിട്ട്, അതുപോലെ കമ്മ്യൂണിറ്റി വൈസ് ഒക്കെ ആയിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ അപേക്ഷയുടെ ഹാർഡ് കോപ്പി ഒന്നും നമ്മൾ സെൻഡ് ചെയ്യേണ്ടതില്ല. അതായത് ഇതിന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ പോസ്റ്റലായിട്ടൊന്നും സെൻഡ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഓൺലൈൻ ആയിട്ട് അപേക്ഷ നൽകിയാൽ മാത്രം മതി. ഇനി ഇതിന്റെ ട്രെയിനിങ് പീരീഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് 1 വർഷമാണ് ഇതിന്റെ ട്രെയിനിങ് ഡ്യൂറേഷൻ. പിന്നെ സ്റ്റൈപ്പൻഡ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് റൂൾ പ്രകാരമുള്ള ആ ഒരു സ്റ്റൈപ്പൻഡ് ഉണ്ടായിരിക്കും. ഏകദേശം നമുക്ക് ഒരു 7,000 to ഒരു 10,000 ഇടയിലൊക്കെ ആയിരിക്കാനാണ് സാധ്യത. പിന്നെ ഇതിന്റെ മോഡ് ഓഫ് അപ്ലിക്കേഷൻ ഇവിടെ പറയുന്നുണ്ട്. ഓൺലൈൻ ആയിട്ടാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത് പറഞ്ഞപ്പോൾ ഇതാണ് വെബ്സൈറ്റ്. അപ്പോൾ ഈ ലിങ്കിൽ കയറിയിട്ട് എങ്ങനെ അപേക്ഷിക്കണമെന്ന് വീഡിയോയുടെ അവസാന ഭാഗത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. അപ്പോൾ ഓൺലൈൻ അപേക്ഷിക്കുന്ന സമയത്ത് ഇവിടെ പറയുന്നുണ്ട് നമുക്ക് നിർബന്ധമായിട്ടും ആധാർ കാർഡ് ഉണ്ടായിരിക്കണം. കാരണം നമുക്ക് 12 ഡിജിറ്റ് ആധാർ കാർഡ് നമ്മൾ ഓൺലൈൻ അപേക്ഷിക്കുന്ന സമയത്ത് അതിൽ നമ്മൾ എൻട്രി ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ആധാർ കാർഡ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് എൻറോൾമെന്റ് ID നമ്പർ കൊടുത്താലും മതി ആധാറിന്റെ. അപ്പോൾ ആധാർ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക, അക്ഷയയിൽ പോയിട്ട് ആധാർ കാർഡിന് എൻറോൾ ചെയ്യുക. അങ്ങനെ എൻറോൾ ചെയ്താൽ നിങ്ങൾക്ക് എന്താണ് 28 ഡിജിറ്റ് ഉള്ള ഒരു എൻറോൾമെന്റ് ID നമ്പർ കിട്ടും. അത് നിങ്ങൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുത്താൽ മതി. ഇപ്പൊ ആധാർ കാർഡ് കിട്ടാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കിട്ടിയവരാണെങ്കിൽ അവരുടെ 12 ഡിജിറ്റ് ആധാർ കാർഡിന്റെ നമ്പർ കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അത് നിർബന്ധമാണ്. അതുപോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ സമയത്തൊക്കെ നമ്മൾ ആധാർ കാർഡ് നിർബന്ധമായി നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം പറയുന്നുണ്ട്. പിന്നെ ഇവിടെ പറയുന്നുണ്ട് ചോയ്സ് ഓഫ് ഓൺലി 1 ഡിവിഷൻ വർക്ക്ഷോപ്പ് എന്നാണ് പറയുന്നത് പെർമിറ്റഡ്. അതായത് നമുക്ക് ഏതെങ്കിലും ഒരു ഡിവിഷനിലേക്ക് അപേക്ഷ നൽകാം, അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിലേക്കാണ് നമുക്ക് അപേക്ഷ നൽകാൻ പറ്റുക. അതായത് നമുക്ക് ഒന്നിൽ കൂടുതൽ ഡിവിഷനിലേക്കോ അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ നമുക്ക് വർക്ക്ഷോപ്പിലേക്കോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അപേക്ഷ നൽകാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ അപേക്ഷ നൽകരുത് എന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഒരു ഡിവിഷനിലേക്കാണ് നമ്മൾ അപേക്ഷ നൽകേണ്ടത്. അപ്പൊ നമ്മുടെ ട്രേഡിൽ എവിടെയാണ് കൂടുതൽ വാക്കൻസി തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഏത് വർക്ക്ഷോപ്പിലാണ് അല്ലെങ്കിൽ ഏത് ഡിവിഷനിലാണ് നമ്മുടെ കാറ്റഗറി ഏതാണ്, നമ്മുടെ കമ്മ്യൂണിറ്റി ഏതാണ്, നമ്മുടെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് വേണം നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മുടെ ട്രേഡ് ഇല്ലാത്ത വർക്ക്ഷോപ്പിലേക്ക് നമ്മൾ അപേക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പൊ നമ്മുടെ ട്രേഡ് ഏറ്റവും കൂടുതൽ എവിടെയാണോ ഉള്ളത് അവിടേക്ക് നിങ്ങൾ അപേക്ഷ നൽകുക. അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള തോന്നുന്ന ആ ഒരു ഡിവിഷൻ ഏതാണോ അതിലേക്ക് നിങ്ങൾ അപേക്ഷ നൽകുക. ഇനിയിപ്പം നിങ്ങൾക്ക് അപേക്ഷകർക്ക് ഒന്നിൽ കൂടുതൽ ട്രേഡിൽ ITI ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഡിഫറെന്റ് ആയിട്ടുള്ള ട്രേഡിലേക്ക് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് അപേക്ഷ നൽകാവുന്നതാണ്. അപ്പൊ സെപ്പറേറ്റ് ആയിട്ട് തന്നെ അപേക്ഷ നൽകണം. അതായത് ഒന്നിൽ കൂടുതൽ ട്രേഡിൽ ITI ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ അപേക്ഷ നൽകണം. അങ്ങനെ നൽകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അപേക്ഷ നമ്മൾ പ്രിന്റ് ഔട്ട് എടുത്ത് നമ്മളെ കയ്യിൽ സൂക്ഷിക്കണം. അപ്പൊ അത് ആവശ്യം വരും ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ സമയത്ത് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റിന്റെ ഡോക്യുമെന്റ്സിന്റെ ഒക്കെ ഒറിജിനലും വേണം. അതോടൊപ്പം തന്നെ മെഡിക്കൽ ഫിറ്റ്നസിന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ വേണം. ഇതിന് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ വളരെ ലെജിബിൾ ആയിട്ടുള്ള സെൽഫ് അറ്റസ്റ്റഡ് സ്കാൻഡ് കോപ്പി നമ്മൾ എന്ത് ചെയ്യണം, അതായത് ഓൺലൈൻ അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അത് ഏതൊക്കെയാണെന്ന് ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ PDF ഫോർമാറ്റിലാണ്. അതിന്റെ ഒരു ഫയൽ സൈസ് ഇവിടെ പറയുന്നത് 50 KB 20 KB ഇടയിലായിരിക്കണം പ്രത്യേകം പറയുന്നത്. അപ്പൊ ഒന്നാമത്തെ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് SSLC ആണ് വേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് നമ്മുടെ ഏജിന്റെ ആ ഒരു പ്രൂഫിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അത് നമ്മുടെ 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് തന്നെ മതി. അപ്പൊ അതൊക്കെ അറ്റസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ITIന്റെ മാർക്ക് ഷീറ്റ് നമ്മൾ എന്ത് ചെയ്യണം, അറ്റസ്റ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. പിന്നെ നമ്മുടെ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ NTC സർട്ടിഫിക്കറ്റ് ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതായത് SC ST OBC ഇവർക്കൊക്കെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം. അപ്പൊ അത് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അപ്പൊ അതൊക്കെ അനുബന്ധം Gയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ താഴെ നിങ്ങൾക്ക് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും താഴെ ഭാഗത്തൊക്കെ അതിന്റെ മാതൃകകൾ ഉണ്ട്. ആ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. പിന്നെ PWD കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ അതിനനുസൃതമായുള്ളത് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ നമ്മൾ വേണ്ടത് നമുക്ക് കളർ ഫോട്ടോഗ്രാഫിന്റെ ഒരു സ്കാൻഡ് കോപ്പി നമ്മൾ അപ്ലോഡ് ചെയ്യണം. അത് നമ്മൾ 3 മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിന്റെ ഫയൽ സൈസ് 20 KB 70 KB ഇടയിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. സിഗ്നേച്ചർ ആണെങ്കിൽ ഇവിടെ പറയുന്നുണ്ട് JPG ഫോർമാറ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ അതിന്റെ ഫയൽ സൈസ് 20 KB 30 KB ഇടയിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷന്റെ സമയത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത ഡോക്യുമെന്റ്സിന്റെ ഒക്കെ ഒറിജിനലും അതോടൊപ്പം തന്നെ 2 സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പീസും നമ്മളെ കയ്യിലുണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇനി ഇതിന്റെ വാക്കൻസി കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒന്നാമത് പ്രയാഗ്രാജ് ഡിവിഷനാണ് വന്നിരിക്കുന്നത്. അത് മെക് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ട്രേഡ്, സ്ലോട്ട് അലോട്ടഡ്, അതിന്റെ കാറ്റഗറി വൈസ് ആയിട്ടുള്ള ജനറൽ, OBC, SC ST, EWS ടോട്ടൽ, പിന്നെ എക്സ് സർവീസ്മാൻ, പിന്നെ PWD വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് എല്ലാം നിങ്ങൾക്ക് ഇതിൽ കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഒന്നാമത് നിങ്ങൾക്ക് കാണാം, ഇപ്പൊ ഈ ഒരു പ്രയാഗ്രാജ് ഡിവിഷനിലാണെങ്കിൽ ടെക് ഫിറ്റർ ആണ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് ടോട്ടൽ വന്നിരിക്കുന്നത് 335 ആണ്.
പിന്നെ അതിന്റെ റിസർവേഷൻ ഒക്കെ നിങ്ങൾക്ക് ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതിന്റെ PDF ലിങ്ക് എല്ലാം നമ്മൾ തരും. അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുൻപ് എവിടെയാണോ നിങ്ങളുടെ ആ ഒരു ട്രേഡ് എവിടെയാണോ കൂടുതൽ വാക്കൻസി ഉള്ളത് വെച്ചാൽ അവിടേക്ക് നിങ്ങൾ അപേക്ഷ നൽകുക. അപ്പോൾ അടുത്തത് ടെക് വെൽഡർ ആണ്. 13 വാക്കൻസി ടോട്ടൽ വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ റിസർവേഷൻ ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. എത്ര വാക്കൻസി ഉണ്ട്, ഇപ്പൊ SC ആണെങ്കിൽ എത്ര വാക്കൻസി ഉണ്ട്, ST ആണെങ്കിൽ എത്ര വാക്കൻസി ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ടെക് കാർപ്പൻറ്റർ 11 വാക്കൻസി, ദെൻ ടെക് പെയിന്റർ 5 വാക്കൻസി. ഇപ്പൊ SC ST OBC EWS ഉദ്യോഗാർത്ഥികളൊക്കെ ആണെങ്കിൽ അവരുടെ കാറ്റഗറി വൈസ് ആയിട്ടുള്ള വാക്കൻസി എവിടെയാണോ കൂടുതലുള്ളത് അവിടേക്ക് എന്ത് ചെയ്യുക, ആ ഒരു വാക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകാം. അങ്ങനെ ടോട്ടൽ ഇവിടെ 364 വാക്കൻസിയാണുള്ളത്. പിന്നെ അതിൽ ഇലക്ട്രിക് ഡിപ്പാർട്ട്മെന്റിലേക്ക് ടെക് ഫിറ്റർ 246, ടെക് വെൽഡർ 9 വാക്കൻസി, ടെക് അമാച്ചർ 47 വാക്കൻസി, ദെൻ ടെക് കാർപ്പൻറ്റർ 5 വാക്കൻസി, ടെക് ക്രൈന് 8 വാക്കൻസി, ദെൻ ടെക് മെഷീനിസ്റ്റ് 15 വാക്കൻസി, ദെൻ ടെക് പെയിന്റർ 7 വാക്കൻസി, ദെൻ ടെക് ഇലക്ട്രീഷ്യന് 2 വാക്കൻസി. അങ്ങനെ 339 വാക്കൻസി അതിൽ വന്നിട്ടുണ്ട്. പിന്നെ ജാൻസി ഡിവിഷൻ ആണ്. ജാൻസി ഡിവിഷനിൽ നിങ്ങൾക്ക് ഫിറ്ററിൽ 286 വാക്കൻസി ഉണ്ട്. പിന്നെ വെൽഡറിൽ ടോട്ടൽ വാക്കൻസി മാത്രമാണ് ഞാൻ പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് റിസർവേഷൻ എല്ലാം നിങ്ങൾക്ക് ഇവിടെ നോക്കാവുന്നതാണ്. ദെൻ വെൽഡറിൽ നിങ്ങൾക്ക് 11 വാക്കൻസി, ദെൻ മെക്കാനിക്ക് 84 വാക്കൻസി, കാർപ്പൻറ്റർ 11, ഇലക്ട്രീഷ്യന് 88, അങ്ങനെ 480 വാക്കൻസി അതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വാക്കൻസി നോക്കിയിട്ട് തന്നെ അപ്ലൈ ചെയ്യണം, അല്ലാതെ വെറുതെ ജനറൽ ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യരുത്. പിന്നെ വരുന്നത് എന്നിട്ട് ഏത് ഡിവിഷനിലാണ് അല്ലെങ്കിൽ ഏത് വർക്ക്ഷോപ്പിലാണ് കൂടുതലുള്ളതാണ്. പിന്നെ ജാൻസി വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ വർക്ക്ഷോപ്പിൽ നിങ്ങൾക്ക് 82 വാക്കൻസി ഫിറ്ററിൽ വരുന്നുണ്ട്. വെൽഡറിൽ 46, MMTM 12, മെഷീനിസ്റ്റ് 11, പെയിന്റർ 15, ഇലക്ട്രീഷ്യൻ 11, പിന്നെ സ്റ്റെനോഗ്രാഫർ 3, അങ്ങനെ 180 വാക്കൻസി. പിന്നെ ആഗ്ര ഡിവിഷനാണ്. ഇതിൽ ഫിറ്റർ 80, ഇലക്ട്രീഷ്യൻ 125, വെൽഡർ 15, മെഷീനിസ്റ്റ് 5, കാർപ്പൻറ്റർ 5, പിന്നെ പെയിന്റർ 5, ഇൻഫർമേഷൻ ആൻഡ് കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി സിസ്റ്റം മെയിൻ്റെനൻസ് 8, ദെൻ പ്ലംബർ 5, ഡ്രാഫ്റ്റ്മാൻ സിവിൽ 5, ദെൻ സ്റ്റെനോഗ്രാഫി 4, ദെൻ വയർമാൻ 13, ദെൻ മെക്കാനിക്കം ഓപ്പറേറ്റർ ഇലക്ട്രോണിക്സ് കമ്മ്യൂണിക്കേഷൻ 15, ദെൻ ഹെൽത്ത് സാനിറ്ററി ഇൻസ്പെക്ടർ 6, ദെൻ മൾട്ടിമീഡിയ ആൻഡ് വെബ് പേജ് ഡിസൈനർ 5. അങ്ങനെ ടോട്ടൽ 296 വാക്കൻസിയാണ് ഈ പറഞ്ഞിരിക്കുന്ന ആഗ്ര ഡിവിഷനിൽ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇതിന്റെ വാക്കൻസി ആ ഒരു ലിസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇത് നോക്കി നിങ്ങൾ അപേക്ഷ നൽകാം. അപ്പോൾ ഇതിന്റെ പേജ് നമ്പർ എന്ന് പറയുമ്പോൾ ഏകദേശം 15 പേജ് നമ്പർ കാണിക്കുന്നത്. 15 പേജ് നമ്പർ നോക്കിയാൽ കാണാം. പിന്നെ ഇവിടെ കാണാം ഇതിപ്പോ SC ST അപേക്ഷയ്ക്ക് വേണ്ട സർട്ടിഫിക്കറ്റിന്റെ മാതൃകയും കാര്യങ്ങളാണ്. അപ്പൊ ഈ രീതിയിലാണ് നമ്മളത് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ OBCന്റെ കാണാം, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം EWS കാൻഡിഡേറ്റ്സിന് വേണ്ട സർട്ടിഫിക്കറ്റിന്റെ മാതൃകയാണ്. പിന്നെ മെഡിക്കൽ ഫിറ്റ്നസിന്റെ ആ സർട്ടിഫിക്കറ്റിന്റെ മാതൃകയാണ്. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ തയ്യാറാക്കേണ്ടത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത് ജസ്റ്റ് ഒന്ന് ഡെമോ കാണിക്കാം. അപ്പൊ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ അപ്ലൈ നൗ എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് തരും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു വെബ്സൈറ്റിലേക്കാണ് നിങ്ങൾ കയറുക. അവിടെ കാണാം RRC നോർത്ത് സെൻട്രൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറയുന്നത് എന്റെ വെബ്സൈറ്റ് തന്നെയാണ്. അപ്പൊ ഇതുവരെ നമ്മൾ നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഡയറക്റ്റ് ലിങ്ക് ആണ് ഇന്ന് കൊടുത്തിരുന്നത്. അപ്പൊ ഡയറക്റ്റ് ലിങ്ക് കൊടുക്കുന്നതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമുക്ക് ആ ലിങ്ക് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഈ ഹോൾ ടിക്കറ്റ്, അതുപോലെ തന്നെ ഈ റിസൾട്ട് തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതിന്റെ ആ ഒരു ഫോളോ അപ്പ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഒക്കെ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇപ്പൊ നമ്മൾ അഥവാ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ പിന്നെ അത് അപ്ഡേറ്റ് ചെയ്താൽ നമ്മുടെ ആ ഒരു സബ്സ്ക്രൈബർ ചിലപ്പോൾ അത് കണ്ടോളണമെന്നില്ല. അപ്പോൾ നമ്മൾ വെബ്സൈറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഇപ്പം നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളെ മെയിൽ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അതിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ ജസ്റ്റ് നോക്കിയാൽ അതുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി മെറ്റീരിയൽ അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വെബ്സൈറ്റ് ഇപ്പൊ നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഈ വെബ്സൈറ്റ് നമ്മൾ പുതുതായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതിൽ കൂടുതൽ പോസ്റ്റ് ഒന്നും ഇല്ല. അപ്പൊ ജസ്റ്റ് ഞാനിപ്പോ ഇട്ട് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായുള്ള ഓരോരോ കാര്യങ്ങൾ ഇട്ടിട്ട് പതുക്കെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും തടസ്സങ്ങൾ, ടെക്നിക്കൽ ഇഷ്യൂസ്, ലോഡിംഗ്, പേജ് ലോഡിംഗ്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് അറിയിച്ചാൽ മതി. അപ്പൊ അതിനാവശ്യമുള്ള ലിങ്കും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണാം, ഈ ഒരു താഴോട്ട് വന്നു കഴിഞ്ഞാൽ കാണാം ഇവിടെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു ലിങ്ക് ഉണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഇതിൽ രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യണം. അപ്പൊ അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പുതിയൊരു പേജിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ കാണാം സ്റ്റെപ്പ് 1 സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആദ്യം നമ്മളിവിടെ ITI ട്രേഡ് എന്ത് ചെയ്യണം, ഇവിടെ സെലക്ട് ചെയ്യണം. അപ്പൊ നിങ്ങൾ ഏതിലേക്കാണോ അപേക്ഷ നൽകുന്നത്, ഇപ്പൊ കാർപ്പൻറ്റർ ആണെങ്കിൽ കാർപ്പൻറ്റർ സെലക്ട് ചെയ്യുക.
അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം. അപ്പൊ നമ്മൾ അത് സെലക്ട് ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം രജിസ്ട്രേഷൻ നമ്പർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ www.apprenticeshipindia.government.in ആണ് വരുന്നത്. അപ്പൊ അതായത് NAPSന്റെ വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പൊ രജിസ്റ്റർ ചെയ്തില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഈ ഒരു ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പൊ ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തപ്പോൾ പുതിയൊരു പേജ് ലോഡ് ആവുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം ഇതാണ് NAPS. ഇവിടെ നിങ്ങൾക്ക് കാണാം NAPSന്റെ ഒരു വെബ്സൈറ്റ് ആണ്. അപ്പൊ ഈ NAPS എന്ന് പറയുന്നത് നമുക്ക് ഇത്തരത്തില് ITI ഒക്കെ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾക്കൊക്കെ എന്താണ് അവർക്ക് ഇത്തരത്തില് അപ്രന്റീസ്ഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുക്കാനും അതിന്റെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വെബ്സൈറ്റ് ആണ്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് കാണാം ഇവിടെ മുകളിലായിട്ട് രജിസ്റ്റർ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇത് രജിസ്റ്റർ ചെയ്തവരാണെങ്കിൽ നേരെ ആ നമ്പർ ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നമ്പർ അവിടെ കൊടുത്താൽ മതി. രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ കാൻഡിഡേറ്റ്സ് കാണാം. ഈ കാൻഡിഡേറ്റ്സിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ ഈ പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ഫുള്ള് ഫില്ല് ചെയ്യുക. അങ്ങനെ ഫില്ല് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ നമുക്കൊരു പാസ്വേഡ് ഒക്കെ നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്ന് രജിസ്റ്റർ നമ്പർ കിട്ടും. ആ രജിസ്റ്റർ നമ്പർ അതായത് നമ്മുടെ ഒരു പ്രൊഫൈൽ സെറ്റപ്പ് ചെയ്യാണ്ടൊക്കെ നമ്മൾ 100% സെറ്റപ്പ് ചെയ്ത് വെക്കുക. അതിന് ശേഷം ആ രജിസ്റ്റർ നമ്പർ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ കൊടുക്കുക. ഓക്കെ, ആ രജിസ്റ്റർ നമ്പർ നമ്മൾ ഇവിടെ കൊടുക്കുക. എന്നിട്ട് നമ്മൾ അത് ഫില്ല് ചെയ്യുക. പിന്നെ നമ്മുടെ പേര്, പിന്നെ നമ്മുടെ ജെൻഡർ, അങ്ങനെയുള്ള നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. ഇമെയിൽ ID എന്നിട്ട് രജിസ്റ്റർ ആവുന്നതായിട്ടുള്ള ബട്ടൺ കൊടുക്കാണ് വേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ അപേക്ഷിക്കുക. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് അപേക്ഷിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഈ രജിസ്ട്രേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മുടെ ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് കാണാം ലോഗിൻ എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് കാണാം. ഇവിടെ 2 ലിങ്ക് ഉണ്ട്. അപ്പൊ ലോഗിൻ എന്നുള്ളതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. അപ്പൊ സ്റ്റെപ്പ് 1 എന്ന് പറയുന്നത് നമ്മുടെ രജിസ്ട്രേഷൻ ആണ്. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ സ്റ്റെപ്പ് 2ലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കാണാം എന്താണ് കാൻഡിഡേറ്റ്സ് രജിസ്ട്രേഷൻ നമ്പർ എന്ന് ഇവിടെ കാണാം. അപ്പൊ ഇവിടെ നമ്മൾ നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ കൊടുക്കുക, പിന്നെ പാസ്വേഡ് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് ചോദിക്കുന്നത്. അത് കൊടുത്തിട്ട് നമ്മൾ ഇതിന്റെ സമ്മ് അടിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്യുക. എന്നിട്ട് നമ്മൾ ബാക്കി നമ്മുടെ എന്താണ് അപേക്ഷ, അതായത് ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഓരോരോ സ്റ്റേജ് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് അത് ആ ഒരു റെലവെന്റ് ആയിട്ടുള്ള ഫീൽഡ് ഒക്കെ നമ്മൾ ഫില്ല് ചെയ്ത് ഇങ്ങനെ പോരാന്നുള്ളൂ. ഇതിൽ വലിയ എന്താണ് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾ അപേക്ഷിക്കുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കമന്റ് സെക്ഷനിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് എന്ന് ചോദിക്കാം. അപ്പൊ ഇത് മാക്സിമം മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യാം. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.